അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വാനില കപ്പ് കേക്ക്സിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് 125 ഗ്രാം മൈദ വേണം. പിന്നെ പഞ്ചസാര പൊടിച്ചത് 125 ഗ്രാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കുക. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ 100 ഗ്രാം ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ 2 കോഴിമുട്ട. ഇത് രണ്ടും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1.5 മിനിറ്റൊക്കെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. എഗ് ബീറ്റർ വെച്ചിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പാലിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മെല്ലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കാം. കപ്പ് കേക്കിൻ്റെ ടിന്നിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ കപ്സിലേക്ക് ആക്കുമ്പോൾ ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളത്. ഈ അളവിൽ എനിക്കൊരു 10 കപ്പ് കേക്ക്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ സെയിം അളവിൽ തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു ഹാഫ് പോർഷൻ ഫില്ല് ചെയ്താൽ മതി കേട്ടോ ബാറ്റർ. ഇതിന് നമ്മൾ 170 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്ത കപ്പ് കേക്ക്സ് ആണ്. ഇതേപോലെ ഗോൾഡൻ കളറായിട്ട് കിട്ടും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഇതേപോലെ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ട് ബട്ടർ ക്രീമൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു ബേബി ഷവർ തീമിന് വേണ്ടി ഉണ്ടാക്കിയ കപ്പ് കേക്ക്സ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. താങ്ക് യു.